തെറാപ്പി ഈ ബില്ലെന്നല്ലേ പറഞ്ഞേ? ആ, ഈ മൂന്ന് മരുന്ന് വാങ്ങിയാൽ മതി. ഓക്കെ ഓക്കെ. ഫാർമസിയിൽ ചോദിച്ചാൽ മതി. കല്യാണി, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരെ. ബ്രോ, ഞാനിപ്പോ വരെ. ശരി. ആ സുബണ, ആ ഞാൻ വിളിക്കായിരിക്കായിരുന്നു. ആ ഡിസ്ചാർജാ. ആ ബില്ല്. ആ അച്ഛനും അമ്മയും കൂടി ഡോക്ടറെ കാണാൻ അകത്തേക്ക് വരിക. ആ ചെയ്യണം സുബണ. ആ ഓക്കെ. ഏ വേണ്ട വേണ്ട വേണ്ട, ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ. ഓ ശരി ശരി, ഞാൻ വീട്ടിലെ വിളിച്ചോളാം. ആ ഓക്കെ ഓക്കെ. ബില്ല് തന്നോ? ആ തന്നോ. നന്ദനയും കല്യാണിയും? കല്യാണി അകത്തുണ്ട്, നന്ദന ഓഫീസ് വരെ പോയി. ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ വിളിച്ചു വന്നിട്ടുണ്ട്. അല്ല ചേ, ഡോക്ടർ എന്താ പറഞ്ഞ? പറയാം, നീ ബില്ലെടുത്ത് വെക്ക. കല്യാണി. അച്ഛാ, അമ്മ വന്നില്ലേ? അമ്മേ. അമ്മേ, ഇന്ന് ഡിസ്ചാർജാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അമ്മേ, അമ്മ കരയാണോ? ഞാനിന്ന് ഡിസ്ചാർജ് ആവുമല്ലേ അമ്മേ, പിന്നെ എന്തിനാ അമ്മ കരയുന്നേ? സന്തോഷമുണ്ടമ്മനെ. അമ്മേ, ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ടമ്മേ. മുന്നിൽ ഇരുട്ട് വീണെങ്കിലും എനിക്ക് എന്റെ അമ്മയെ തിരികെ കിട്ടിയല്ലോ. കണ്ണിറിയെ കാണാൻ കഴിയുന്നില്ലെങ്കിലും മനസ്സ് നിറയെ എല്ലാ നല്ല ഓർമ്മകളും ഉണ്ടമ്മേ. എനിക്ക് സന്തോഷമായി. കല്യാണി, എന്താ അവിടെ? സൂക്ഷിക്കണം കല്യാണി, ശ്രദ്ധയോടെ ചെയ്യേണ്ടത് കൈവിട്ടുപോയാൽ അത് തീർത്താൽ തീരത്ത നഷ്ടവും വേദനയും സമ്മാനിക്കും. വീണ്ടും തിരിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ വല്ലാത്ത വില കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ പൂർണ്ണമായി അതിനെ ഉപേക്ഷിക്കേണ്ടിയും വരും. ആ അച്ഛാ, ബില്ലെല്ലാം പേ ചെയ്ത്. അപ്പൊ നമുക്ക് പോവല്ലേ കല്യാണി? ദാ പോവാം കല്യാണി. ബ്രോ പോവാം നമുക്ക്. എന്റെ ഹൃദയത്തിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് പോയ എന്റെ മകനെ കുരുടനാക്കിയില്ലേ നീ?
എനിക്ക് എന്റെ മകനെ തിരികെ തരണം. എല്ലായിടത്തില്ലേ മറന്നിട്ടൊന്നുമില്ലല്ലോ? ഇല്ല, എല്ലായിടത്തും. ഫാർമസിയിൽ മെഡിസിൻ എടുത്തു വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പോവാം. ഏ ബ്രോ, പോവല്ലേ? മാമോനെ നമുക്ക് പോ. സൂക്ഷിച്ച് പിടിച്ചോ അരവിന്ദ്. മോനെ വീടെത്തി. ഇല്ല, കല്യാണി എവിടെ? ആനന്ദ്, കല്യാണി. ആനന്ദ്, നീ ഇന്നു മുതൽ ഇവിടെയാണ് താമസിക്കുന്നത്. അതെ ആനന്ദേട്ടാ, ആനന്ദേട്ടന്റെ റൂം തൂത്തു തുടച്ച് പുതിയ ബെഡ്ഷീറ്റും വിരിച്ച് വൃത്തിയാക്കിയിട്ടിരിക്കുക. ഞാനാ അതൊക്കെ ചെയ്തത്. കാഴ്ചയെ പോയിട്ടുള്ളൂ. എന്റെ തീരുമാനങ്ങൾക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. കല്യാണി എവിടെ? കല്യാണി, നീ എന്നെ ഒറ്റയ്ക്കാക്കിട്ട് എവിടെയാ പോയത്? ആഹാ, കൊള്ളാം. കണ്ടില്ലേ ചേച്ചി, കൂടെ ഇരുന്ന് നോക്കി അവനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന് സുരക്ഷിതമായി ഇവിടെ താമസിപ്പിക്കാന്ന് പറഞ്ഞപ്പോ അവന്റെ നിഷേധം കണ്ടില്ലേ? ദേ, അവൻ ഇപ്പോഴും കല്യാണി മതി. ശിവരാമേട്ട, ശിവരാമേട്ടിനെ കേട്ടതല്ലേ? അവന് അമ്മ വേണ്ട, കല്യാണി മതിയെന്ന്. അവന് ഏത് രാജ്യത്ത് നിന്നാണെങ്കിലും ഡോക്ടർമാരെ വരുത്തി ചികിത്സിപ്പിച്ച് ഭേദമാക്കാൻ വേണ്ടിയിട്ടല്ലേ ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്നിട്ടിപ്പോ അവള് കൊണ്ടുപോകുന്ന കണ്ടില്ലേ? ശിവരാമേട്ടാ, ദേ ഇവളുടെ താലിദോഷം കൊണ്ട് തന്നെയാ നമ്മുടെ ആനന്ദം. മതിയാക്കിക്കോളണം, കൂടുതൽ വിസ്താരണം വേണ്ട. ഇത് ബ്രോയും അമ്മി തമ്മിലുള്ള പ്രശ്നം, നിങ്ങളോട് അഭിപ്രായം ഒന്നും ആരും ചോദിച്ചില്ല. ആന്റി, ആന്റി നിർബന്ധിച്ച ഒരു പക്ഷെ ആനന്ദ് ഇവിടെ നിൽക്കുമെന്ന് തന്നെ കരുതുക. പക്ഷെ കാഴ്ച പോലുമില്ലാത്ത ആനന്ദിന്റെ ജീവന് ആന്റി ഉറപ്പു കൊടുക്കണം. എന്താ ആന്റിക്കത് പറ്റോ? അതെ അരവിന്ദ്, ആനന്ദിന്റെ ജീവൻ തൃച്ചംബരത്ത് സുരക്ഷിതമായിരിക്കുമെന്ന് ഉറപ്പു കൊടുക്കാൻ ആർക്കും പറ്റില്ല. ആന്റി
താലി കെട്ടിയ പുരുഷന് ആപത്ത് സമയത്ത് സംരക്ഷണം കൊടുക്കേണ്ടതും പരിചരിക്കേണ്ടതും അവന്റെ ഭാര്യയാണ്, ഭാര്യയുടെ കടമയാണ്. അതാർക്കും നിഷേധിക്കാൻ ഒരു അവകാശമില്ല. അതുകൊണ്ട് കല്യാണി, നീ കൂട്ടിക്കൊണ്ടു പോ നിന്റെ ഭർത്താവിനെ. ആരും നിന്നെ തടയില്ല. തറവാട്ടിൽ പിറന്ന ആർക്കും നിന്നെ തടയാനാവില്ല. നന്ദന, നീ അഖില വേണ്ട. അവൻ പൊക്കോട്ടെ. പറഞ്ഞതിനെ ചോദിച്ചതിന് ഉത്തരവില്ലാതെ വരുമ്പോ ചോദിച്ചവർക്ക് നേരെ കൈയോർത്തിയല്ല മറുപടി പറയേണ്ടത്. കൊള്ളാം, ഇതായിപ്പോ നന്നായത്. മരുമകളെ അമ്മായി അമ്മയെ അടിച്ചമർത്തി തൃച്ചംബരത്തിന്റെ ഭരണം കയ്യിലെടുക്കാനുള്ള പുറപ്പാടാണെന്ന് തോന്നുന്നല്ലോ. പറയാനല്ല, അറിയാനോ ഉള്ളത്. ബ്രോ ഇവിടെ നിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ ഇവിടെ എന്ന ബ്രോയുടെ ജീവന് സുരക്ഷിതത്വം കിട്ടില്ല നീ അമ്മോട് പറഞ്ഞല്ലോ, അതിനെ കുറിച്ചാണ് എനിക്ക് അറിയേണ്ടത്. അത് ഞാൻ നീ എന്താ എന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ വീണ്ടും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നേ? അരവിന്ദ്, ഞാനിപ്പോ ഇന്ത്യയിലെ മികച്ച ഐ സ്പെഷ്യലിസ്റ്റ് ആരാണെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. ആനന്ദിന് വൈകാതെ ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കണം. പാവം, ആ കല്യാണിയുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല.
ഡോക്ടർ റാവുത്ത് നോക്കി, അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ ഒന്ന് നോക്ക്. നന്ദന വഴിമാറാൻ നോക്കാതെ ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിന് മറുപടി പറ. എന്ത് മറുപടി? എന്താന്നോ? ബ്രോ ഇവിടെ നിൽക്കുന്നത് സുരക്ഷിതമല്ലെന്ന് നീ പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന്. അത് പിന്നെ ഈ ഒരു അവസ്ഥയില് ആനന്ദും കല്യാണിയും തമ്മിൽ പിരിയണ്ടെന്ന് വിചാരിച്ച ഞാൻ അങ്ങനെ പറഞ്ഞത്. നന്ദന, നീ ഇങ്ങനെ വെറും വാക്ക് പറയില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ ബ്രോ ഈ വീട്ടിൽ സേഫ് അല്ലെന്ന് നീ പറയണമെങ്കിലേ അതിന് തക്കതായിട്ടുള്ള എന്തോ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്, അതെനിക്കറിയണം. അരവിന്ദ്, ഇപ്പൊ തന്നെ കല്യാണിയുടെ കഴുത്തിൽ താലി കെട്ടിയതിന്റെ ദോഷം കൊണ്ടാണ് ആനന്ദിന് കാഴ്ചശക്തി നഷ്ടപ്പെട്ടെന്ന് അഖിലാന്റി വരെ വിശ്വസിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിപ്പിച്ചിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോ കല്യാണിയെ ഒരു കാരണവശാലും തൃച്ചംബരത്ത് നിർത്താൻ അഖിലാന്റി അനുവദിക്കില്ല. അതുകൊണ്ടാണ് ഞാനപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞത്. അല്ല നന്ദന, നീ എന്നോട് എന്തൊക്കെ ഒളിപ്പിക്കുന്നു, അത് എന്നോട് തുറന്നു പറഞ്ഞേ പറ്റൂ. പറയാൻ? എന്തു പറയാൻ? ഒരു ദിവസം അങ്കിള് മുറിയിൽ ബോധം കെട്ട് കിടന്നത് ഓർമ്മയുണ്ടോ നിനക്ക്? അതിന്റെ എ സിയിൽ വെച്ചിരിക്കുന്ന ബോട്ടിൽ ഏതായാലും ഇപ്പൊ ശ്വാസ തടസ്സം ഉണ്ടാകാനും ബോധം പോകാനും ഒക്കെ കാരണം എ സിയിൽ കലർന്ന ഈ ലിക്വിഡ് ശ്വസിച്ചത് തന്നെയാ. എങ്ങനെയാ ലിക്വിഡ് എ സിയിൽ ഫിറ്റ് ചെയ്ത് വെച്ചത്? കല്യാണി തൃച്ചംബരത്തെ ടാങ്കിലിട്ട് കൊല്ലാൻ നോക്കിയത് ഓർമ്മയുണ്ടോ നിനക്ക്? നീ എന്താ അതൊക്കെ അങ്ങ് മറന്നുപോയ? നമ്മളെല്ലാരും ഓരോരോ കാര്യങ്ങൾ നോക്കി ഓരോരോ വഴിക്ക് അങ്ങ് പോവും. കാഴ്ച പോലും ഇല്ലാത്ത ആനന്ദായിരിക്കും ഈ തൃച്ചംബരത്ത് ഒറ്റയ്ക്ക്. അങ്ങനൊരവസ്ഥയിൽ എന്ത് സുരക്ഷയാ? അങ്ങനെയാണെങ്കിലേ എനിക്കും നിനക്ക് എന്ത് സുരക്ഷിതത്വം ഇവിടെ ഉള്ളത്? അമ്മയ്ക്കും അച്ഛനും എന്ത് സുരക്ഷിതത്വം ഇവിടെ ഉള്ളത്? അപ്പൊ ഇതിനെല്ലാം പിന്നിൽ ഇളയമ്മയാന്നുള്ള കാര്യത്തിൽ ഉറപ്പിക്കാം അല്ലേ? അയ്യോ, ആനന്ദിന്റെ ടാബ്ലറ്റ്സ് ഒക്കെ ഇപ്പോഴും കാറിലിരിക്കുക. ദേ ഞാനത് എടുത്തു കൊടുത്തിട്ട് വരാം. കാറിന്റെ ചാവി ഇങ്ങെടുക്ക്. ചായ എടുക്കട്ടെ? അതോ പുതിന ടീ വേണോ? അതൊക്കെ കുറച്ചു കഴിഞ്ഞ മതി. ഇപ്പോ നീ എന്റെ അടുത്തിരിക്ക. ഞാൻ ചിലത് ചോദിച്ചാൽ നീ സത്യം മാത്രമേ പറയാവൂ. എന്നിൽ നിന്ന് നീ ഒന്നും ഒളിച്ചു വെക്കില്ലെന്ന് എനിക്കറിയാം. എന്നാലും എനിക്കറിയണം, നിന്റെ നാവിൽ നിന്ന് എനിക്കത് കേൾക്കണം. എന്റെ മാഷെ, നമുക്കിടയിൽ നീയെന്നും ഞാനെന്നുള്ള വ്യത്യാസമില്ലെന്ന് മാഷ് തന്നെ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. നിർദോഷമായിട്ടുള്ള ചില കള്ളങ്ങൾ ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷേ അത് പിന്നീട് ഞാൻ മാഷെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്താ എന്റെ മാഷിനെ അറിയേണ്ടത്? ചോദിക്കേ. കല്യാണി, അമ്മ എന്നെ തൃച്ചംബരത്തേക്ക് ക്ഷണിച്ചപ്പോ എന്റെ ജീവന് സുരക്ഷ ഒരുക്കാമെങ്കിൽ മാത്രം മതിയെന്ന് നന്ദന പറയാൻ എന്തെങ്കിലും കാരണമുണ്ടോ?